interstate river water dispute. Interstate river water dispute. അപ്പോൾ see the topic. ഇതെന്താ ഉദ്ദേശിക്കുന്നത്? ഇൻ്റർസ്റ്റേറ്റ്. അപ്പോൾ ഓരോ സ്റ്റേറ്റിൽ നിന്നും ചിലപ്പോൾ ഓരോ റിവേഴ്സ് ഒഴുകുന്നുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ ടേക്ക് ദ റിവർ കോൾഡ് കാവേരി. അത് ഒറിജിൻ എവിടെ നിന്നാണ് ചെയ്യുന്നത്? കർണാടക. ബട്ട് ആഫ്റ്റർ സം ടൈം ഇറ്റ് ഗോസ് ടു വിച്ച് സ്റ്റേറ്റ്? തമിഴ്നാടു. അപ്പോൾ അവിടെ വെള്ളത്തിൻ്റെ പ്രശ്നം വരും. അപ്പോൾ കർണാടക ആൻഡ് തമിഴ്നാടു ഈസ് ഫൈറ്റിംഗ് ഫോർ റിവർ കോൾഡ് കാവേരി. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ടു റിമൂവ് ദിസ് റിവർ വാട്ടർ ഡിസ്പ്യൂട്ട്സ് സംതിങ് കെയിം ഇൻ പാർലമെൻറ്റ്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിലാണ് ഫസ്റ്റ് സീ ദ ക്വസ്റ്റ്യൻസ്. ലോക്സഭ passed a bill to establish. അപ്പോൾ see, in parliament, like Lok Sabha passed a bill to establish single tribunal. This is important. Single tribunal. അപ്പോൾ Lok Sabha passed a bill to establish single tribunal for interstate water disputes. For interstate water disputes. അപ്പോൾ ഫോർ എവറി റിവർ ലൈക്ക് ഗോ ടു ആന്ധ്രാപ്രദേശ് അല്ലെങ്കിൽ ഗോ ടു ഗോവ, ഗോ ടു മഹാരാഷ്ട്ര, അവിടെയൊക്കെ റിവർ ഒറിജിൻ ചെയ്യുന്നുണ്ടായിരിക്കും. ഇറ്റ് വിൽ ഗോ ടു സം അതർ സ്റ്റേറ്റ് ഓൾസോ. അപ്പോൾ എവറി സ്റ്റേറ്റ് ഈസ് ഫൈറ്റിംഗ് ഫോർ സം റിവേഴ്സ്. അപ്പോൾ എല്ലായിടത്തും കുറേ ട്രൈബ്യൂണൽസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്തായിരുന്നു പ്രശ്നം വരുന്നത്? എഫിഷ്യൻസി വാസ് വെരി ലെസ്. ഇറ്റ് ടുക്ക് ലോട്ട് ഓഫ് ടൈം. ഇതിൻ്റെ റിസൾട്ട് വരാനും അല്ലെങ്കിൽ ഇത് ശരിയാക്കി എടുക്കാനും കുറേ സമയം എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടി ലോക്സഭ റീസെൻ്റ്ലി പാസ്ഡ് എ ബിൽ ടു എസ്റ്റാബ്ലിഷ്ഡ് ജസ്റ്റ് എ സിംഗിൾ ട്രൈബ്യൂണൽ. ഫോർ വാട്ട് പർപ്പസ്? ഫോർ ഇൻ്റർസ്റ്റേറ്റ് വാട്ടർ ഡിസ്പ്യൂട്ട്. അതാണ് നമ്മൾ ആദ്യം പഠിക്കുന്ന ടോപ്പിക്കിൻ്റെ പേരെന്താ? ഇൻ്റർസ്റ്റേറ്റ് റിവർ വാട്ടർ ഡിസ്പ്യൂട്ട്. അപ്പോൾ ഇനി തൊട്ട് ദർ വിൽ ബി ഓൺലി ഹൗ മെനി ട്രൈബ്യൂണൽസ്? ജസ്റ്റ് വൺ ട്രൈബ്യൂണൽ. അതാണ് സിംഗിൾ ട്രൈബ്യൂണൽ. ഇനി നെക്സ്റ്റ്, ട്രൈബ്യൂണൽ ക്യാൻ സെറ്റപ്പ് multiple branches. Tribunal can set up multiple branches for different disputes. For different disputes. അപ്പോൾ നോക്കിയേ, there will be only one tribunal. Like take the case of Supreme Court. ഒറ്റ സുപ്രീം കോർട്ടല്ലേ ഉള്ളൂ. ബട്ട് ഇറ്റ് ക്യാൻ കം വിത്ത് മൾട്ടിപ്പിൾ ബ്രാഞ്ചസ്. പക്ഷേ അത് ഉണ്ടോ? ഇല്ല, കൊണ്ടുവരുന്നില്ല. അതുപോലെ there will be only single tribunal. ബട്ട് tribunal can set up multiple branches for different disputes. അപ്പോൾ now onwards only one tribunal. ഇനി അടുത്ത ഡൗട്ട് വരും, അതിൽ എത്ര പേര് മെമ്പേഴ്സ് ആയിട്ടുണ്ട്? അതാണ് നെക്സ്റ്റ്. ട്രൈബ്യൂണൽ കൺസിസ്റ്റ് ഓഫ് ഹൗ മെനി മെമ്പേഴ്സ്? 8 മെമ്പേഴ്സ്. ഇതിൽ ഒരാൾ, ഫസ്റ്റ് വൺ, ഇറ്റ് കൺസിസ്റ്റ് ഓഫ് എ ചെയർപേഴ്സൺ. അപ്പോൾ ഇറ്റ് കൺസിസ്റ്റ് ഓഫ് ചെയർപേഴ്സൺ ഹൂ ഷുഡ് ബി എ റിട്ടയർഡ് സുപ്രീം കോർട്ട് ജഡ്ജ്. അപ്പോൾ നോക്കി, ഈ ട്രൈബ്യൂണൽ കൺസിസ്റ്റ് ഓഫ് ഹൗ മെനി മെമ്പേഴ്സ്? 8 മെമ്പേഴ്സ്. അല്ല, ആദ്യത്തത് ഇറ്റ് ഷുഡ് ബി എ ചെയർപേഴ്സൺ ഹൂ ഷുഡ് ബി എ റിട്ടയർഡ് സുപ്രീം കോർട്ട് ജഡ്ജ്. നെക്സ്റ്റ്, ഇറ്റ് കൺസിസ്റ്റ് ഓഫ് 1 വൈസ് ചെയർപേഴ്സൺ. നോക്കണേ, see the different types of question they might ask. It consists of a chairperson who should be a retired Supreme Court judge. അടുത്തതോ, it consists of a vice chairperson. Next, it consists of 3 judiciary members. അപ്പോൾ സംതിങ് റിഗാർഡിംഗ് ജുഡീഷ്യറി, അവിടെ നിന്ന് എത്ര പേര് വേണം? 3 judiciary members. And next, it consists of 3 experts also. അതാണ് 3 + 3 6 7 8. അപ്പോൾ ട്രൈബ്യൂണൽ കൺസിസ്റ്റ് ഓഫ് ഹൗ മെനി മെമ്പേഴ്സ്? 8 members. അതിൽ ഫസ്റ്റ് വൺ ആരാ? ഇറ്റ് കൺസിസ്റ്റ് ഓഫ് എ ചെയർപേഴ്സൺ ഹു ഷുഡ് ബി എ റിട്ടയർഡ് സുപ്രീം കോർട്ട് ജഡ്ജ്. അടുത്ത ആരാ? വൈസ് ചെയർപേഴ്സൺ. നെക്സ്റ്റ്, 3 ജുഡീഷ്യൽ അല്ലെങ്കിൽ ജുഡീഷ്യറി മെമ്പേഴ്സ് ആൻഡ് 3 എക്സ്പേർട്സ്. അപ്പോൾ ഇതാണ് ഒരു സിംഗിൾ ട്രൈബ്യൂണലുള്ള മെമ്പേഴ്സ്. ബട്ട് സംബഡി ഷുഡ് അപ്പോയിൻറ്റ് ദിസ് മെമ്പേഴ്സ്. ഇവരെയും ആരെങ്കിലും അപ്പോയിൻറ്റ് ചെയ്യണ്ടേ? അതാണ് ദീസ് മെമ്പേഴ്സ് ആർ appointed by central government. These members are appointed by central government on the recommendation. These members are appointed by central government on the recommendation of a selection committee of a
സെലക്ഷൻ കമ്മിറ്റി കൺസിസ്റ്റിംഗ് ഓഫ്, ഇനി നോക്കണേ, ഇവരാരാ അപ്പോയിൻറ്റ് ചെയ്ത്? സെൻട്രൽ ഗവൺമെൻറ്. ബട്ട് അവരെ പറ്റി റെക്കമെൻഡ് ചെയ്യേണ്ട ഒരു കമ്മിറ്റി വേണ്ടേ? അതിൽ ആരൊക്കെയാണുള്ളത്? കൺസിസ്റ്റിംഗ് ഓഫ് 1 പ്രൈം മിനിസ്റ്റർ, നെക്സ്റ്റ് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ. അപ്പോൾ ദിസ് കമ്മിറ്റി കൺസിസ്റ്റ് ഓഫ് പ്രൈം മിനിസ്റ്റർ, ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, ദെൻ ഒരു നിയമമല്ല ഉണ്ടാക്കുന്നേ അല്ലേ? അപ്പോൾ നിയമമന്ത്രി വേണം, അല്ലെങ്കിൽ ലോ മിനിസ്റ്റർ വേണം. അതാണ് മിനിസ്റ്റർ ഓഫ് ലോ ആൻഡ് ജസ്റ്റിസ്. അപ്പോൾ ഇറ്റ് കൺസിസ്റ്റ് ഓഫ്, നോക്കിയാൽ ദിസ് കമ്മിറ്റി കൺസിസ്റ്റ് ഓഫ് എ പ്രൈം മിനിസ്റ്റർ, ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, ഐ ആം മേക്കിംഗ് എ ലോ. അപ്പോൾ മിനിസ്റ്റർ ഓഫ് ലോ ആൻഡ് ജസ്റ്റിസ്. എന്തിനെ പറ്റിയാണ് ലോ ഉണ്ടാക്കുന്നത്? സംതിങ് റിഗാർഡിങ് വാട്ടർ അല്ലേ? അപ്പോൾ എന്തായാലും വാട്ടർ മിനിസ്റ്റർ വേണം. അതാണ് മിനിസ്റ്റർ ഓഫ് ജൽശക്തി ആൻഡ് മിനിസ്റ്റർ ഓഫ് ജൽ ശക്തി. ദിസ് കമ്മിറ്റി ഈസ് അപ്പോയിൻറ്റിങ്, റെക്കമെൻഡിങ് ദ നെയിം ടു സെൻട്രൽ ഗവൺമെൻറ്. അവരാണ് ഈ 8 മെമ്പേഴ്സിനെ പിന്നെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദിസ് ഈസ് ഇൻ്റർ സ്റ്റേറ്റ് റിവർ വാട്ടർ ഡിസ്പ്യൂട്ട്. അപ്പോൾ ലോക്സഭ റീസെൻ്റ്ലി പാസ്ഡ് എ ബിൽ to establish single tribunal for what? Interstate water dispute. Tribunal can set up how many branches? Multiple branches for different disputes. It consists of how many members? 8 members. First one, chairperson, who should be a retired Supreme Court judge. Next, vice chairperson. 3 judiciary members and 3 experts. ഇനി ഇവരെ ആരാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്? These members are appointed by central government on the recommendation of a committee. കമ്മിറ്റിയിൽ ആരൊക്കെയുണ്ട്? പ്രൈം മിനിസ്റ്റർ, ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ, ഐ ആം മേക്കിംഗ് എ ലോ. അപ്പോൾ മിനിസ്റ്റർ ഓഫ് ലോ ആൻഡ് ജസ്റ്റിസ്. എന്തിനെ പറ്റിയാണ് ലോ ഉണ്ടാക്കുന്നത്? വാട്ടർ അല്ലേ? അപ്പോൾ മിനിസ്റ്റർ ഓഫ് ജൽശക്തി. Now comes some more questions they can ask from this topic. See the next question. Bill proposes to set up. നോക്കണേ, bill proposes to set up what? A dispute resolution committee. A dispute resolution committee. അപ്പോൾ bill proposes to set up a dispute resolution committee of experts. അപ്പോൾ അതാരാണ് ഹെഡ് ചെയ്യുന്നത്? ഹെഡഡ് ബൈ സെക്രട്ടറി ലെവൽ. ഹെഡഡ് ബൈ secretary level of the government, secretary level officer of the government. അപ്പോൾ നോക്കിയേ, ആദ്യം എന്താണ്? This bill proposes to set up a dispute resolution committee of experts. അതാരാ ഹെഡ് ചെയ്യാൻ പോകുന്നത്? secretary level officer of the government. Now once a dispute arises, ഇനി suppose ഒരു ഡിസ്പ്യൂട്ട് വന്നു, അതാണ് once a dispute arises. അപ്പോൾ ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞാൽ it would be referred അത് ആർക്കാണ് ആദ്യം റെഫർ ചെയ്യുന്നത്? ടു ദിസ് കമ്മിറ്റി. കമ്മിറ്റി ഓഫ് വാട്ട്? എക്സ്പേർട്ട്. ദിസ് വിൽ ബി റെഫേർഡ് ടു ദിസ് കമ്മിറ്റി. ക്ലിയർ അല്ലേ? അപ്പോൾ ഡിസ്പ്യൂട്ട് വന്നു, ഞാനിത് ആർക്ക് റെഫർ ചെയ്തു? കമ്മിറ്റി ഓഫ് എക്സ്പേർട്സ്. അതാരാ ഹെഡ് ചെയ്യുന്ന? സെക്രട്ടറി ലെവൽ ഓഫീസർ. അത് കഴിഞ്ഞാൽ അവർക്കൊരു സമയം കൊടുക്കണ്ടേ? ബൈ ദിസ് ടൈം ഇത് സോൾവ് ചെയ്യണം. അതാണ് നെക്സ്റ്റ്. വിച്ച് വുഡ് ഹാവ് എ ഇയർ ടു റിസോൾവ് ഇറ്റ്. വിച്ച് വുഡ് ഹാവ് എ ഇയർ ടു റിസോൾവ് ഇറ്റ്. അപ്പോൾ ഡിസ്പ്യൂട്ട് എത്തിക്കഴിഞ്ഞാൽ അത് ആർക്കാണ് കൊടുക്കുന്നത്? ദിസ് കമ്മിറ്റി. അവർക്ക് എത്ര സമയമുണ്ട്? 1 വർഷം സമയം കൊടുക്കുന്നുണ്ട്. സപ്പോസ് അത് നടന്നില്ല, വിത്തിൻ 1 ഇയർ ഡിസ്പ്യൂട്ട് സോൾവ് ചെയ്യാൻ പറ്റിയില്ല, അപ്പോൾ കുറച്ചും കൂടി എക്സ്ട്രാ സമയം കൊടുക്കുന്നത് വിത്ത് ആൻ എക്സ്റ്റൻഷൻ. വിത്ത് ആൻ എക്സ്റ്റൻഷൻ ഓഫ് 6 months. അപ്പോൾ അറൗണ്ട് 1.5 years ഈ എന്താ പറയുക, എക്സ്പേർട്ട് കമ്മിറ്റിക്ക് സമയമുണ്ട് ടു റിസോൾവ് ദിസ് ഡിസ്പ്യൂട്ട്. ഇഫ് ഇറ്റ്സ് എ ഗുഡ് തിങ്, നോക്കിയേ, അപ്പോൾ ശരിയായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ബട്ട് ജസ്റ്റ് തിങ്ക് ദ ഓപ്പോസിറ്റ്. ഇവർക്ക് സോൾവ് ചെയ്യാൻ പറ്റിയില്ല, ലൈക്ക് ദിസ് എക്സ്പേർട്സിന് ഇത് സോൾവ് ചെയ്യാൻ പറ്റിയില്ല, വാട്ട് വിൽ ഹാപ്പൻ? അതാണ് നെക്സ്റ്റ്. ഇഫ് ദ കമ്മിറ്റി ഫെയിൽസ് ടു അറൈവ്,
if the committee fails to arrive, what will happen? If the committee fail to arrive of the conclusion, if the committee fails to arrive of the conclusion, this would be referred to, ആർക്കാണ്? the central tribunal. This would be referred to the central tribunal. അപ്പോൾ ഫസ്റ്റ് ആർക്ക് ഇത് കൊടുക്കുന്നത്? എക്സ്പേർട്സ് ഹെഡഡ് ബൈ സെക്രട്ടറി ലെവൽ ഓഫീസർ. അവർക്ക് എത്ര വർഷം സമയമുണ്ട്? 1 വർഷമുണ്ട്. എക്സ്റ്റൻഷൻ എത്ര കിട്ടും? 6 months. എന്നിട്ട് പോലും ഇഫ് ദർ നോട്ട് ഏബിൾ ടു റിസോൾവ് ദിസ്, ഫൈനലി ദിസ് വിൽ ഗോ ടു വാട്ട്? അവർ സെൻട്രൽ ട്രൈബ്യൂണൽ. ക്ലിയർ അല്ലേ? ഇനി അവർക്കൊരു സമയം വേണ്ടേ? അതാണ് whereby the final award will be awarded. The final award will be delivered by how many years? 2 years. അപ്പോൾ ഫോർ ദിസ് എക്സ്പേർട്സ് എത്ര വർഷമുണ്ട്? 1 വർഷം. എക്സ്റ്റൻഷൻ എത്രയാ? 6 months. എന്നിട്ടും നടന്നില്ല. അപ്പോൾ ഇത് ഫൈനലി ആർക്ക് പോവും? സെൻട്രൽ ട്രൈബ്യൂണൽ. അവർ വിത്തിൻ ഹൗ മെനി ഇയേഴ്സ് ഇത് കൊടുക്കണം? വിത്തിൻ 2 years. അപ്പോൾ ഇറ്റ് ടുക്ക് അറൗണ്ട് 3.5 years ഈ ഡിസ്പ്യൂട്ട് വേണമെങ്കിൽ തീർക്കാം. ബട്ട് ഇപ്പം എന്താ നടക്കുന്നത്? around 10 years, 15 years, still the disputes are not solved. Last one, decision of the tribunal. Decision of the tribunal would be binding on states. Decision of the tribunal would be binding on states. നോക്കണേ, would be binding. This is very, very important. And have the same force as an order of Supreme Court. And have the same force as an order of Supreme Court. As an order of Supreme Court. Up ഇതാണ് the first topic. എന്തായിരുന്നു? Something regarding solving the river water disputes. അതാണ് interstate river water dispute. ലോക്സഭ passed a bill for a what? Single tribunal. പണ്ട് കുറേ ട്രൈബ്യൂണൽസ് ഉണ്ടായിരുന്നു. To resolve this issue, അവർക്ക് എവിടെ വേണമെങ്കിലും ബ്രാഞ്ചസ് തുടങ്ങാം. It consists of how many members? 8 members. അതിൽ ഒരാളായ ചെയർപേഴ്സൺ who should be a retired Supreme Court judge. അപ്പോൾ ചിലപ്പോൾ പുള്ളി വരത്തില്ല. അപ്പോൾ നോക്കിയെടുത്ത ഒരാൾ വേണ്ടേ? Vice chairperson. It consists of how many judicial members? 3. Then it consists of 3 experts also. Clear? ഇവർ ആരെ അപ്പോയിൻറ്റ് ചെയ്യുന്ന? സെൻട്രൽ ഗവൺമെൻറ്. Clear? On the recommendation of a committee consisting of Prime Minister, then Chief Justice of India, നിയമമെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ മിനിസ്റ്റർ ഓഫ് ലോ ആൻഡ് ജസ്റ്റിസ്. ആൻഡ് എന്തിനെ പറ്റിയാണ് നിയമം ഉണ്ടാക്കുന്നത്? വാട്ടർ. അപ്പോൾ മിനിസ്റ്റർ ഓഫ് ജൽശക്തി. അത് ക്ലിയറായി. ഇനി സപ്പോസ് എ ഡിസ്പ്യൂട്ട് അറൈസസ്. പെട്ടെന്ന് ഡിസ്പ്യൂട്ട് വന്നു. അപ്പോൾ നോക്കിയേ, ബിൽ പ്രൊപ്പോസസ് ടു സെറ്റപ്പ് എ ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ കമ്മിറ്റി ഓഫ് എക്സ്പേർട്സ് ഹെഡഡ് ബൈ സെക്രട്ടറി ലെവൽ ഓഫീസർ. അപ്പോൾ ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞാൽ ഇറ്റ് വുഡ് ബി റെഫേർഡ് ടു ദിസ് കമ്മിറ്റി ആദ്യം, വിച്ച് വുഡ് ഹാവ് എ ഇയർ ടു റിസോൾവ് ഇറ്റ്. ചിലപ്പോൾ പറ്റിയില്ലെങ്കിൽ ഇറ്റ് വിൽ ഗെറ്റ് ഹൗ മെനി മോർ മന്ത്സ് എക്സ്റ്റൻഷൻ? 6 months more. ഇഫ് ദ കമ്മിറ്റി ഫെയിൽസ് ടു അറൈവ്, എന്നിട്ടും പറ്റിയില്ലെങ്കിൽ, ദിസ് വുഡ് ബി റെഫേർഡ് ടു ദി സെൻട്രൽ ട്രൈബ്യൂണൽ, വെയർ ബൈ ഫൈനൽ അവാർഡ് വിൽ ബി ഡെലിവേർഡ് വിത്തിൻ ഹൗ മെനി ഇയേഴ്സ്? 2 years. വന്നില്ലേ? ദിസ് ഈസ് ബൈൻഡിങ്. ഇനി വേറെ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഡിസിഷൻ ഓഫ് ദി ട്രൈബ്യൂണൽ വുഡ് ബി ബൈൻഡിങ് ഓൺ സ്റ്റേറ്റ്സ് ആൻഡ് ഹാവ് ദി സെയിം ഫോഴ്സ് ആസ് എൻ ഓർഡർ ഓഫ് സുപ്രീം കോർട്ട്. This is our first topic. എന്താ പഠിച്ചത്? Interstate river water dispute.